हरे राम राम हरे राम हरे राम हरे राम हरे कृष्णा हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्ण हरे कृष्ण हरे कृष्ण हरे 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 राम हरे हरे राम हरे कृष्णा। श्री श्री राधा गोविंद की जय, श्रील प्रभुपाद की जय, गुरुदेव की जय। हरे कृष्णा। ओम नमो भगवते वासुदेवाय, ओम नमो भगवते वासुदेवाय, ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमदे भक्तिवेदान्त स्वामिनिधि नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മളിന്ന് ആറാമത്തെ അധ്യായം കഴിഞ്ഞു, ഏഴാമത്തെ അധ്യായത്തിലേക്ക് തുടങ്ങാണ്. ജ്ഞാന വിജ്ഞാന യോഗം. അപ്പൊ നമ്മള് ഇതുവരെ 6 അധ്യായം കണ്ടു. 6 അധ്യായം എന്ന് പറയുമ്പോ ഏത് യോഗത്തിലാ വരുന്നത്? ഏത് ഭാഗം നമ്മളിപ്പോ കഴിഞ്ഞത്? കർമ്മയോഗം കഴിഞ്ഞു. ധ്യാനയോഗം ഭക്തിയോഗം. അപ്പൊ ഇനി ആദ്യത്തെ 6 അധ്യായം കർമ്മയോഗം കണ്ടു. ഇനി രണ്ടാമത്തെ ഭാഗം ഭക്തിയോഗത്തിലേക്ക് കടക്കാണ്. ഏറ്റവും നല്ല അധ്യായങ്ങളാണ് ഈ ഭക്തിയോഗത്തിൽ പറയുന്നത്. നമുക്ക് കേട്ടിരിക്കാനും ഇഷ്ടമുള്ള ഭാഗങ്ങളാണ്. നമുക്ക് അറിയേണ്ടതായിട്ടുള്ള കുറെ കാര്യങ്ങൾ പറയുന്നതാണ് ഇതില് ഭക്തിയോഗത്തില്. ഭഗവാൻ ഇപ്പൊ 7ാമത്തെ അധ്യായത്തില് ഭഗവാന്റെ ശക്തികളെ കുറിച്ചും ഒക്കെയാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. 7ാമത്തെ അധ്യായത്തിൽ പറയുന്നത് നമ്മൾ കുറച്ച് ലെവൽ 1 പഠിച്ച കാര്യങ്ങളായിരിക്കാം, കുറച്ച് പുതിയ കാര്യങ്ങളും ഉണ്ടാവും. കാരണം എല്ലാ ശ്ലോകങ്ങളും 1ാമത്തെ ലെവലിൽ നമ്മൾ പഠിച്ചിട്ടില്ലല്ലോ. അപ്പൊ അധ്യായം 7 ജ്ഞാന വിജ്ഞാന യോഗം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. അധ്യായം 7നെ 6 ഭാഗങ്ങളാക്കിയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് 6 ഭാഗങ്ങളാക്കിയിട്ട് തിരിച്ചിട്ട് പറയുന്നത്. 1 മുതൽ 3 വരെയുള്ള ഭാഗങ്ങള് ശ്രവണം കൊണ്ട് ഭഗവാനെ പൂർണ്ണമായിട്ട് അറിയുന്നതിനെ കുറിച്ച് പറയുന്നു. അപ്പൊ ശ്രവണം നമ്മളിപ്പോ തന്നെ പറഞ്ഞത് അല്ലെ, ഏറ്റവും ഫസ്റ്റ് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത് എന്തിനാണ്? ശ്രവണത്തിനാണ്. അപ്പൊ ശ്രവണത്തിലൂടെ ഭഗവാനെ അറിയുന്നതിനെ കുറിച്ച് പറയുന്നു. 4 മുതൽ 12 വരെയുള്ള ശ്ലോകത്തില് ആധ്യാത്മിക ശക്തിയുടെയും ഭൗതിക ശക്തിയുടെയും ഉറവിടം ഭഗവാനാണെന്ന് നമുക്ക് പറഞ്ഞു തരുന്നു. 13, 14 ശ്ലോകത്തില് ത്രിഗുണങ്ങള് ഭഗവാനാണ് ത്രിഗുണങ്ങളുടെ നിയന്താവ്, അതിനെ നിയന്ത്രിക്കുന്നത് ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാന് സ്വയം സമർപ്പിക്കുന്നതിനെ കുറിച്ച് പറയുന്നു. 15 മുതൽ 19 വരെ ശ്ലോകത്തില് സുഹൃതികളായിട്ടുള്ള ഭഗവാനെ ഭജിക്കുന്ന 4 കൂട്ടരെ കുറിച്ചും ദുഷ്കൃതികളായ ഭഗവാനെ ഭജിക്കാത്ത 4 കൂട്ടരെ കുറിച്ചും പറയുന്നു. 20 മുതൽ 25 വരെ അജ്ഞാനികളായിട്ടുള്ള, അതായത് ദേവന്മാരെ ശരണം പ്രാപിക്കുന്നവരെ കുറിച്ചും അവ്യക്തിഗതവാദികളെ കുറിച്ചാണ് പറയുന്നത്. 26 മുതൽ 30 വരെയുള്ള ശ്ലോകത്തില് വ്യാമോഹിതരായിട്ടുള്ള ജീവജാലങ്ങളെ കുറിച്ച്, ഭഗവത് ജ്ഞാനം കൊണ്ട് ലഭിക്കുന്ന മുക്തിയെ കുറിച്ചും പറയുന്നു. അങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് 6 ഭാഗങ്ങളാക്കി തിരിച്ചു പറഞ്ഞു തരുന്നേ ഉള്ളൂ. 1ാമത്തെ ഭാഗം ശ്രവണം കൊണ്ടുള്ള ഭഗവാനെ പൂർണ്ണമായിട്ട് അറിയാൻ സാധിക്കുന്നതിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ശ്ലോകം 1. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച മയ്യാസക്തമനഃ പാർത്ഥ യോഗം യുഞ്ജന്മതാശ്രയഃ അസംശയം സമഗ്രം മാം യഥാ ജ്ഞാസ്യാസി തശൃണു. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ കുന്തിപുത്ര, എന്നെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ എന്നിൽ ആസക്തമായ മനസ്സോടുകൂടി യോഗം പരിശീലിക്കുന്നത് കൊണ്ട് സംശയങ്ങൾ നീങ്ങി എന്നെ പൂർണ്ണമായി അറിയാൻ കഴിയുന്നത് എങ്ങനെയെന്ന് പറയാം, കേൾക്കൂ. ഫസ്റ്റ് ഭഗവാൻ എന്താ പറയുന്നത്? അർജുനനോട് പറയാണ്, എന്നെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ, എന്നെ കുറിച്ച് പൂർണ്ണമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് എന്നിൽ ആസക്തമായ മനസ്സോടുകൂടി, എന്നിൽ ആസക്തനാവാം, എന്നിൽ ആഗ്രഹത്തോടു കൂടി യോഗം പരിശീലിക്കുന്നത് കൊണ്ട് നിനക്ക് എന്ത് സാധിക്കും? പൂർണ്ണമായിട്ടും എന്നെ അറിയാൻ കഴിയും. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം എന്നാണ് ഭഗവാൻ പറയുന്നത്. കേൾക്കൂ. തത് ശൃണു, എന്നിൽ നിന്ന് കേൾക്കൂ എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അപ്പൊ ആ കേൾവി നമ്മൾ എന്തിനാ പ്രാധാന്യം കൊടുക്കണം? അപ്പൊ തത് ശൃണു, എന്നിൽ നിന്ന് കേൾക്കൂ എന്നാണ് അവിടെ ഭഗവാൻ പറഞ്ഞ. കേൾക്കൂ, കേൾവിക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. നമ്മുടെ
ഇന്ദ്രിയങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇന്ദ്രിയാണ്. കാരണം ശ്രവണം, ആ ശ്രവണത്തിലൂടെയാണ് നമുക്ക് എന്തൊരു കാര്യവും നമുക്ക് എന്താണ് പെട്ടെന്ന് നമുക്കത് ഗ്രഹിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോ ആ 9 വിധത്തില് നവവിധ ഭക്തി എന്ന് പറയാം. 9 വിധത്തില് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഭക്തി ചെയ്യാനായിട്ട് സാധിക്കും. നവവിധം 9 തരത്തില്. ഈ 9 തരത്തില് ഭക്തി ചെയ്തുകൊണ്ട് നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം ചെയ്തുകൊണ്ട് നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. അതില് ഏറ്റവും ആദ്യത്തേതും പ്രധാനപ്പെട്ടതുമാണ് എന്ത്? ശ്രവണം. അതിൽ ആദ്യത്തേതും പ്രധാനപ്പെട്ടതും എടുത്തു പറയുന്നുണ്ട് ശ്രവണത്തെ കുറിച്ച്. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ അർജുനനോട് പറയാണ് തത് ശൃണു, അഥവാ എന്നിൽ നിന്ന് കേൾക്കൂ എന്നാണ് ഇവിടെ ആര് പറയുന്നത്? ഭഗവാൻ പറയുന്നത് അർജുനനോട്. തത് ശൃണു, എന്നിൽ നിന്ന് കേൾക്കൂ. അപ്പൊ അവിടെ നമ്മൾ തന്നെ മനസ്സിലാക്കാം ആ ശ്രവണത്തിന്റെ ഒരു പ്രാധാന്യം. അപ്പൊ ശ്രവണത്തിന് ഓൾറെഡി പ്രാധാന്യമുണ്ട്. അപ്പൊ അതേപോലെ തന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഗുണങ്ങൾക്കനുസൃതമായിട്ട് നമ്മൾ പറഞ്ഞില്ല, ആ സമയത്തിനും പ്രാധാന്യമുണ്ട്. അപ്പൊ നമ്മൾ എന്തൊരു കാര്യവും ആ സാത്വികമായ രീതിയിൽ നമ്മൾ എന്തൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും കേൾക്കുമ്പോഴും അറിയുമ്പോഴും അതിന് കിട്ടുന്ന ഫലം നമുക്ക് മറ്റുള്ളത് 10 ആണെങ്കിൽ ഇത് 100 ആയിരിക്കും. അതിന്റെ വ്യത്യാസം നമുക്ക് എപ്പോഴും ഉണ്ടാവും. അവിടെയാണ് ശ്രവണത്തിന്റെ പ്രാധാന്യം പറയുന്നത്. ഭാഗവതത്തില് 7-ാമത്തെ സ്കന്ധം 5-ാമത്തെ അധ്യായം 23-ാമത്തെ ശ്ലോകത്തില് പറയുന്നതാണ് നവവിധ ഭക്തി. ശ്ലോകം പറയുന്നത് ശ്രവണം കീർത്തനം വിഷ്ണു സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സാഖ്യമാത്മാനിവേദനം ഇതി പുംസാപിതാം വിഷ്ണോർ ഭക്തിശ്ചേനാവലക്ഷണ ക്രിയതേ ഭഗവത്യഥാം തന്മന്യേതീതമുത്തമം. അതായത് ഭാഗവതത്തിൽ പറയുന്ന ഒരു ശ്ലോകാണിത്. ശ്രവണം കീർത്തനം വിഷ്ണു സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യം ആത്മനിവേദനം. ഇതാണ് 9 തരത്തിൽ നമുക്ക് ഭക്തി ചെയ്യാൻ സാധിക്കുന്നത്. ശ്രവണം എന്ന് പറഞ്ഞാല് ഭഗവാനെ കുറിച്ച് ശ്രവിക്കുക, കേൾക്കുക. ശ്രവണത്തെ ഭഗവാനെ കുറിച്ച് കേൾക്കുന്നത് നമുക്ക് ഏതിലൂടെയാണ് കേൾക്കാൻ സാധിക്കുന്നത്? ഭാഗവതത്തിലൂടെയാണ്. നമുക്ക് ഭഗവാനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ഏതിലാണ്? ഭഗവത്ഗീതയും ഭാഗവതവും തമ്മിലുള്ള വ്യത്യാസം എന്താണ് അറിയാവോ? ഹരേ കൃഷ്ണ. ഭഗവാന്റെ ലീലകളെ കുറിച്ചാണ് ഭാഗവതത്തിൽ പറയുന്നത്. ഭഗവാന്റെ ലീലകളെ കുറിച്ച് അതായത് ഭഗവാനെ കുറിച്ചാണ് എന്തിൽ പറഞ്ഞിരിക്കുന്നത്? ഭാഗവതത്തിൽ ഭഗവാൻ നമ്മളെ ഉപദേശിക്കുകയാണ്. ഭഗവാന്റെ ഉപദേശങ്ങളാണ് ഇത് ഭഗവത്ഗീത. അപ്പൊ ഭഗവാന്റെ ഉപദേശങ്ങൾ നമ്മൾ കേട്ടതിന് ശേഷം പിന്നെ നമ്മൾ എന്ത് ചെയ്തിരിക്കണം? ഭഗവാനെ കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണം അല്ലേ? അപ്പൊ ഭാഗവതം നമ്മള് മനസ്സിലാക്കണം. അപ്പൊ ഭാഗവതം അപ്പൊ നമുക്ക് എന്ത് മനസ്സിലാക്കാം? ശ്രവണം. ആ ശ്രവണത്തില് ഭഗവാനെ കുറിച്ച് പറയുന്നു. അപ്പൊ ശ്രവണത്തിലൂടെ ആത്മസാക്ഷാത്കാരം നേടാൻ ആർക്കാ സാധിച്ചത്? പരീക്ഷിത്ത് മഹാരാജാവിന്. ഇപ്പൊ നമ്മൾ പറഞ്ഞ 19-ാമത്തെ അധ്യായം നടക്കുന്നത് പരീക്ഷിത്ത് മഹാരാജാവ് ഭാഗവതം ശ്രവിക്കുന്നതിനെ കുറിച്ചാണ്. നമ്മളിപ്പോ ആദ്യം നടക്കുന്നത് തന്നെ അതാണ്. ഇപ്പോ സുഖദേവ ഗോസ്വാമി പരീക്ഷിത്ത് മഹാരാജാവിന് പറഞ്ഞു കൊടുക്കുകയാണ്. അതാണ് കീർത്തനം. കീർത്തനത്തിലൂടെയാണ് സുഖദേവ ഗോസ്വാമിക്ക് എന്ത് സാധിച്ചത്? ആത്മസാക്ഷാത്കാരം നേടാൻ സാധിച്ചത്. പിന്നെ സ്മരണം, ഭഗവാനെ സ്മരിച്ചുകൊണ്ട് സദാ ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കുന്നതാണ് ആര്? പ്രഹ്ലാദ മഹാരാജാവ്. സ്മരണത്തിലൂടെ ഭഗവാനെ അതായത് ആത്മസാക്ഷാത്കാരം നേടാൻ സാധിച്ചു പ്രഹ്ലാദ മഹാരാജാവിന്. പാദസേവനം നമുക്കറിയാം. ലക്ഷ്മി ദേവി ഭഗവാന്റെ പാദസേവനം ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ലക്ഷ്മി ദേവി ഒരിക്കലും ഭഗവാന്റെ പാദത്തിൽ നിന്ന് വിട്ടുപോകുന്നില്ല. അപ്പൊ പാദസേവനത്തിലൂടെ സാക്ഷാത്കാരം നേടിയതാണ് ലക്ഷ്മി ദേവി. അർച്ചനം, ഭഗവാനെ അർച്ചന ചെയ്തുകൊണ്ട് പൃഥു മഹാരാജാവും, വന്ദനത്തിലൂടെ അക്രൂരനും, ദാസ്യത്തിലൂടെ ഹനുമാനും, സാഖ്യത്തിലൂടെ അർജുനനും, ആത്മനിവേദനം എന്ന് വെച്ചാൽ എന്താണ്? തന്നെ ഭഗവാനെ സമർപ്പിക്കുക. എല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ആത്മസാക്ഷാത്കാരം നേടിയതാണ് ആര്? ബലി മഹാരാജാവ്. മഹാബലി ചക്രവർത്തി ഭഗവാനെ തന്നെ സമർപ്പിച്ചപ്പോ ഭഗവാൻ എന്ത് കൊടുത്തു? മഹാബലി ചക്രവർത്തിക്ക് പാതാളം കൊടുത്തു അല്ലെ? എന്താ ചെയ്തത്? എന്താ കേട്ടിട്ടുള്ള നമ്മള്? ഭഗവാന് സുതലം ഭഗവാൻ തന്നെ കാവൽക്കാരനായി പിന്നെ ബലി മഹാരാജാവിന്റെ കാവൽക്കാരനായി പിന്നെ വാമന രൂപത്തില് ഭഗവാൻ അവിടെ ഉണ്ടെന്ന് ഇപ്പോഴും. മഹാബലിക്ക് അടുത്ത ദേവേന്ദ്രന്റെ ഉയർന്ന അവിടെ മഹാബലിയായിരിക്കും അടുത്ത ദേവേന്ദ്രൻ. മഹാബലിപദം കാവലായിട്ട് ഭഗവാൻ വാമന രൂപത്തില് ഭഗവാൻ പിന്നെ മഹാബലിയുടെ കൊട്ടാരത്തിൽ ഇപ്പോഴും ഉണ്ടെന്നാ പറയുന്നത്.
കാമ്പൽക്കാരനായിട്ട്, അതായത് അത്രയ്ക്കും വിനയത്തോടുകൂടി ഭഗവാൻ ദാസന് വേണ്ടി പിന്നെ ആത്മസമർപ്പണം ഭഗവാൻ തന്നെ ചെയ്തിരിക്കുകയാണ്. അതെ, അതായത് ഭഗവാന് തന്നെ സമർപ്പിച്ചു. ഭഗവാന് മഹാബലി ചക്രവർത്തി എന്താണ് തന്നെ തന്നെ ഭഗവാന് കൊടുത്തപ്പോ ഭഗവാൻ എന്ത് ചെയ്തു? തന്നെ തന്നെ മഹാബലിക്കും കൊടുത്തു. തന്റെ ഭക്തന് വേണ്ടി തന്നെ തന്നെ ഭക്തന് സമർപ്പിച്ചു ഭഗവാൻ. അതായത് നമ്മളപ്പോ ഭഗവാന് വേണ്ടിട്ട് എന്താ ചെയ്യേണ്ടത്? നമ്മുടെ സമയവും കാര്യം നോക്കിയിട്ടല്ല നമ്മൾ ചെയ്യേണ്ടത്. നമ്മളെ തന്നെ ഭഗവാന് സമർപ്പിക്കുക. അപ്പോഴാണ് നമുക്ക് ഭഗവാൻ എന്ത് ചെയ്യാ? ഭഗവാനെ നമുക്കും കിട്ടുക. അപ്പൊ ഇവിടെ മഹാബലി ചക്രവർത്തി ഭഗവാൻ ആത്മനിവേദനം ചെയ്തത് തന്നെ തന്നെ ഭഗവാന് സമർപ്പിച്ചപ്പോ ഭഗവാൻ എന്ത് ചെയ്തു? എത്ര നാള് മഹാബലി ചക്രവർത്തി സുതലത്തിലുണ്ടോ അത്ര നാളും അവിടത്തെ കാവൽക്കാരനായിട്ട് അവിടെ ആരുണ്ടാവും? ഭഗവാൻ ഉണ്ടാവും. അപ്പൊ അങ്ങനെയാണ് അത് തന്നെ ഭഗവാന് ആത്മസമർപ്പണം ചെയ്തപ്പോ ഭഗവാനെ തന്നെ ആ ഭക്തന് കൊടുക്കുക ചെയ്യുന്നത്. അപ്പൊ നമ്മൾ പക്ഷെ എന്താ പറയുന്നത്? ഭഗവാൻ ആ മഹാബലി ചക്രവർത്തിയെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തി എന്തൊക്കെയാ നമ്മൾ ഓണത്തിന് പറയുന്ന കാര്യങ്ങൾ അല്ലെ. പക്ഷെ നമുക്കിപ്പോ ഭാഗവതം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അങ്ങനെയൊന്നല്ല എന്നുള്ളത് നമുക്കറിയാൻ സാധിക്കും. അപ്പൊ ഇവിടെ പറഞ്ഞു വന്നത് അപ്പൊ നമ്മളെപ്പോഴും ഭഗവാന് വേണ്ടിയിട്ട് എന്താണ്? നമ്മളെ തന്നെ സമർപ്പിക്കണം. നമ്മളെ തന്നെ സമർപ്പിക്കാന്ന് വെച്ചാല് നമ്മളെ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും നമ്മളെല്ലാ ഇന്ദ്രിയങ്ങൾ കൊണ്ടും മനസ്സ്, വാക്ക്, ശരീരം എല്ലാം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യാ? ഭഗവാനെ കുറിച്ച് ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യാം. എന്താണ് നമ്മൾ ഭഗവാന് ചെയ്യേണ്ടത്? നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. എനിക്ക് എന്ത് ചെയ്യാൻ സാധിക്കും ഭഗവാന് വേണ്ടിയിട്ട്? കാരണം നമുക്കറിയാം നമ്മൾ ഈ ഭൗതിക ലോകത്ത് നമുക്ക് ഇപ്പൊ ഭഗവാനെ കുറിച്ച് അറിയാനുള്ള അവസരങ്ങൾ കിട്ടി. നമുക്ക് ഇതൊക്കെ മനസ്സിലാക്കിയുള്ള അവസരങ്ങളൊക്കെ കിട്ടുന്നത് എന്തുകൊണ്ടാണ്? ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ്. അപ്പൊ നമ്മളെ തിരിച്ച് ഭഗവാൻ എന്ത് ചെയ്യാൻ സാധിക്കും? അതാണ് നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ടത്. അപ്പോ നവവിധ ഭക്തിയില് ഫസ്റ്റ് നമുക്ക് എന്താണ്? ശ്രവണം. ഭഗവാനെ കുറിച്ച് അറിയുമ്പോഴാണ് നമുക്ക് കൂടുതൽ ആഗ്രഹം വരും. നമുക്ക് ഒരാളെ കുറിച്ച് കേൾക്കും തോറും നമുക്ക് അവരോട് ഇഷ്ടം വരും. നമ്മൾ ഒരാളെ കുറിച്ച് കേൾക്കുന്നില്ല, അറിയുന്നില്ല, പെട്ടെന്ന് ഒരു ദിവസം അവരെ സ്നേഹിക്കാൻ നമ്മളോട് പറഞ്ഞാൽ നമുക്ക് പറ്റണമെന്നില്ല. പക്ഷെ എന്നെന്നും അവരെ കുറിച്ച് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അവരെ കാണുന്നില്ലെങ്കിലും നമുക്ക് അവരുടെ ഒരു ആഗ്രഹം വന്നുകൊണ്ടിരിക്കും. അവരെ കാണാൻ ഒരു ഇഷ്ടം വരും നമുക്ക്, അല്ലെ? അപ്പൊ അതേപോലെ തന്നെയാണ് ആ ശ്രവണത്തിനെ കുറിച്ച് പറയുന്നതും. നമ്മള് നവവിധ ഭക്തി എന്ന് പറയുന്നത് ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം. അപ്പൊ ഇത് നമുക്ക് പഠിക്കാനുള്ളതാണ് ഈ നവവിധ ഭക്തി. ഇനി പോകെയുള്ള ക്ലാസ്സിൽ ഇടയ്ക്കിടയ്ക്ക് ഇത് വന്നുകൊണ്ടിരിക്കും. പക്ഷെ നമ്മളിത് പഠിക്കണം. അതുപോലെ തന്നെ ഓരോ നവവിധ ഭക്തിയിൽ ചെയ്തുകൊണ്ട് ഓരോ ഭക്തി ചെയ്തുകൊണ്ട് സാക്ഷാത്കാരത്തിലെത്തിയവരുടെ പേരുകൾ ഇപ്പൊ ശ്രവണത്തിലൂടെ പരീക്ഷിത്ത്, കീർത്തനത്തിലൂടെ ശുകദേവ ഗോസ്വാമി, സ്മരണത്തിലൂടെ പ്രഹ്ലാദ് മഹാരാജാവ്, അതും നമ്മൾ പഠിക്കുക. പറ്റുകയാണെങ്കിൽ ആ ശ്ലോകം പഠിച്ചാൽ നല്ലതായിരുന്നു. 23ാമത്തെ ശ്ലോകം പഠിച്ചാൽ മതി. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യ, സാഖ്യം, ആത്മനിവേദനം. അത് പഠിച്ചാൽ നല്ലതാണ്. അപ്പൊ ഇതാണ് ശ്രവണത്തിന്റെ പ്രാധാന്യം. അപ്പൊ ഭഗവാൻ പറയാണ് തത് ശൃണു, എന്നിൽ നിന്ന് കേൾക്കൂ എന്നാണ് ഭഗവാൻ അവിടെ പറയുന്നത്. ഇപ്പൊ അടുത്ത ശ്ലോകം പറയുന്നു, ജ്ഞാനം തേഹം സവിജ്ഞാനം ഇദം ഭക്ഷ്യാമി ശേഷതഃ യജ്ഞാതോ നേഹഭൂയോന്യ അജ്ഞാതാമ്യവശിഷ്യതേ. വൈശിക ജ്ഞാനത്തെയും അതീന്ദ്രിയ ജ്ഞാനത്തെയും ഇനി ഞാൻ പൂർണ്ണമായും വിശദീകരിച്ചു തരാം. അതറിഞ്ഞാൽ പിന്നെ നിനക്ക് വേറെ ഒന്നും അറിയേണ്ടതായിട്ടില്ല. അപ്പൊ ഭഗവാൻ പറയുന്നത് നിനക്ക് രണ്ട് ജ്ഞാനത്തെ കുറിച്ചും പറഞ്ഞുതരാം. കാരണം എന്നിൽ നിന്ന് കേൾക്കാനല്ലേ പറയുന്നത്. അപ്പൊ എന്താ പറയാൻ പോകുന്നത് ഭഗവാൻ ഇവിടെ? ഭൗതിക ജ്ഞാനത്തെ കുറിച്ചും അതീന്ദ്രിയ ജ്ഞാനത്തെ കുറിച്ചും രണ്ട് ജ്ഞാനത്തെ കുറിച്ച് ഞാൻ നിനക്ക് വിശദീകരിച്ചു തരാം. നിനക്ക് അത് അറിഞ്ഞു കഴിഞ്ഞാല് പിന്നെ നിനക്ക് വേറൊന്നും അറിയേണ്ടതായിട്ടില്ല. അപ്പൊ എന്റെ ഭൗതിക ജ്ഞാനത്തെ കുറിച്ചും എന്നെ കുറിച്ചുള്ള അതീന്ദ്രിയ ജ്ഞാനത്തെ കുറിച്ചും രണ്ടും ഞാൻ നിനക്ക് പറഞ്ഞു തരാം എന്നാണ് ഭഗവാനോട് പറയുന്നത്. അപ്പൊ രണ്ട് ഭൗതിക ജ്ഞാനം എന്ന് പറഞ്ഞാല് ഈ ഭൗതിക പ്രപഞ്ചത്തെ കുറിച്ച്, അതിന് പിന്നിലുള്ള ചേതന. ഭൗതിക പ്രപഞ്ചത്തിന്റെ ആത്മാവ് ആരിലാണ്? ഭൗതിക പ്രപഞ്ചത്തിന്റെ ആത്മാവ് പരമാത്മാവായിട്ടുള്ള ഭഗവാനിലാണ്. ആ പരമാത്മാവിനെ കുറിച്ചും അതുപോലെ തന്നെ രണ്ടിന്റെയും ഉറവിടത്തെ കുറിച്ചും, ആ ഭൗതിക പ്രപഞ്ചത്തെയും അതിന്റെ പിന്നിലുള്ള ചേതനയെ കുറിച്ചും, ഇതിന്റെ രണ്ടിന്റെ ഉറവിടമായിട്ടുള്ള ഭഗവാൻ, എല്ലാറ്റിന്റെയും ഉറവിടം ഭഗവാനാണ്, അതിനെ കുറിച്ചും. അതാണ് എന്ത്? നമ്മുടെ ജ്ഞാനം, സമഗ്രമായിട്ടുള്ള അല്ലെങ്കിൽ ഇതിനെ കുറിച്ച് അറിവാണ് നമ്മുടെ അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറയുന്നത്. അത് ഭഗവാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ പിന്നെന്താണ്? ഭൗതിക ജ്ഞാനം, അതീന്ദ്രിയ ജ്ഞാനം രണ്ടും പറഞ്ഞു കൊടുക്കാന്നാണ് പറയുന്നത്. അപ്പൊ അർജുനൻ തന്റെ വിശ്വസ്ത ശിഷ്യനും സുഹൃത്തുമായതുകൊണ്ടാണ് ഭഗവാൻ അർജുനന് ഈ ഒരു ജ്ഞാനം ഉപദേശിക്കാനായിട്ട് തുനിയുന്നത്. മനുഷ്യാണാം സഹസ്രേഷു കശ്ചിത് യദതി സിദ്ധയേ യതതാമപി സിദ്ധാനാം കശ്ചിത് മാം വേത്തി തത്വതഃ. ഇനി ഇവിടെ എന്താ പറയുന്നത്? ഭഗവാൻ പറയാണ് ആയിരക്കണക്കിന് ആളുകള്, ചിലപ്പോൾ
ഒരാൾ പൂർണ്ണത നേടാൻ ഉദ്യമിച്ചേക്കാം. അങ്ങനെ പൂർണ്ണത നേടിയവരിലും ഒന്നിലേറെ പേർ എന്നെ തികച്ചറിയുന്നതുമില്ല. അപ്പോ കുറെ പേര് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് ശ്രമിക്കും, അങ്ങനെ പൂർണ്ണത നേടും. കുറെ പേരിൽ അതിൽ പൂർണ്ണത നേടും. ഈ പൂർണ്ണത നേടിയിട്ടുള്ള കുറെ പേരുണ്ടാവും, അതിലും എല്ലാവർക്കും എന്തറിയില്ല, ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കില്ല. അപ്പൊ ഇപ്പൊ ഒരു 100 പേര് ഭഗവാനെ കുറിച്ച് പൂർണ്ണത നേടാൻ ശ്രമിച്ചു കഴിഞ്ഞാല് ഒരു 50 പേർക്ക് പൂർണ്ണത നേടാൻ പറ്റിക്കഴിഞ്ഞാൽ ആ പൂർണ്ണത നേടി 50 പേരില് 10 പേരെ ഭഗവാനെ അറിയുന്നുള്ളൂ. അപ്പൊ അത്രയും ബുദ്ധിമുട്ടാണ് എന്ത് ഭഗവാൻ അറിയാന്ന് പറഞ്ഞാൽ. എളുപ്പത്തിൽ നമുക്ക് സാധിക്കുന്നതല്ല. നമ്മൾ പഠിക്കുന്നുണ്ട്, ഋഷിമാർക്കോ ദേവന്മാർക്കോ പോലും എന്ത് സാധിക്കില്ല, ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കില്ല. അപ്പൊ പൂർണ്ണത നേടിക്കഴിഞ്ഞാൽ തന്നെ ഭഗവാനെ കുറിച്ച് അറിയാൻ തന്നെ എല്ലാവർക്കും സാധിക്കില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. കൃഷ്ണാവബോധമുള്ളവർക്കേ ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കുള്ളൂ. അപ്പൊ ഭഗവാനെ കുറിച്ച് അറിയണമെങ്കിൽ എന്ത് വേണം, കൃഷ്ണാവബോധം വേണം. എന്താണ് കൃഷ്ണാവബോധം? കൃഷ്ണാവബോധം എന്ന് വെച്ചാൽ എന്തായിരിക്കും? കൃഷ്ണനിലെ സ്മരണയുണ്ടാവുക. എപ്പോഴും സ്മരിക്കണം ഭഗവാനെ. കൃഷ്ണാവബോധം ചില, അതായത് ഏത് സമയത്തും നമുക്ക് നമ്മുടെ അവബോധം മുഴുവൻ ആരായിരിക്കും, ഭഗവാനായിരിക്കും. നമ്മള് ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും ചെയ്യുന്നതും എല്ലാതും എങ്ങനെയായിരിക്കും, ഭഗവാനെ കുറിച്ച് മാത്രം. നമ്മളെ അവബോധം, നമ്മുടെ ഉള്ളിലുള്ള ഒരു അവബോധം എപ്പോഴും ആരായിരിക്കുക, ഭഗവാനായിരിക്കും. അതാണ് കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. അപ്പൊ കൃഷ്ണാവബോധം ഉള്ളവർക്കാണ് ഏതൊരു സമയത്തും ഭഗവാനെ കുറിച്ച് ചിന്തിച്ചും ഭഗവാന് വേണ്ടി പ്രവർത്തിച്ചും അടുത്തത് എനിക്ക് എന്ത് ചെയ്യാം എന്ന് എപ്പോഴും നമ്മൾ അങ്ങനെ ചിന്തിച്ചുകൊണ്ടേ ഇരിക്കുക, ഭഗവാന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുക. ഇനി എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, അങ്ങനെ ചിന്തിക്കുന്നതാണ് എന്ത് കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. അങ്ങനെയുള്ളവർക്കാണ് ഭഗവാനെ കുറിച്ച് അറിയാൻ കഴിയുന്നത്. മറ്റുള്ള അതീന്ദ്രിയ ജ്ഞാനികൾക്ക്, അതായത് അവ്യക്തിഗത ബ്രഹ്മസാക്ഷാത്കാരം ഉണ്ടാകും. ഇപ്പൊ മറ്റുള്ളവർ നമുക്കറിയാം 3 ഭാവത്തിൽ നമുക്ക് ആ പരമസത്യത്തെ സാക്ഷാത്കരിക്കാൻ സാധിക്കും, ബ്രഹ്മമായിട്ടും പരമാത്മാവായിട്ടും ഭഗവാനായിട്ടും. അതില് ആ ബ്രഹ്മ സാക്ഷാത്കാരം, അവ്യക്തിഗതവാദികൾ അങ്ങനെയുള്ളവർക്ക് ബ്രഹ്മത്തിൽ സാക്ഷാത്കാരം നേടാം. പക്ഷെ അവർക്ക് എന്തുണ്ടാവില്ല, ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കണം എന്നില്ല. കാരണം ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കുന്നതിനേക്കാൾ എളുപ്പമാണ് എന്ത്, ബ്രഹ്മത്തെ സാക്ഷാത്കരിക്കുക എന്ന് പറഞ്ഞത്. അപ്പൊ ബ്രഹ്മസാക്ഷാത്കാരം എളുപ്പമുള്ള കാര്യമാണ്. പക്ഷെ ഭഗവാനെ സാക്ഷാത്കരിക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പത്തിൽ നടക്കുന്ന കാര്യമല്ല അത്. അദ്വൈതവാദികൾ, ശ്രേഷ്ഠനായ ശ്രീപാദ ശങ്കരാചാര്യർ പോലും തന്റെ ഗീതാ ഭാഷ്യത്തില് ഭഗവാൻ ശ്രീകൃഷ്ണനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ അനുയായികൾ അതിനെ വിശ്വസിക്കുന്നില്ല. കാരണം അവർക്ക് അത് വിശ്വസിക്കാൻ പറ്റാത്ത എന്തുകൊണ്ടാണ്, നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയണമെങ്കിൽ, ഭഗവാൻ ഇപ്പൊ പറഞ്ഞു അല്ലേ, അതിന് യോഗ്യത വേണം നമുക്ക്. കാരണം എല്ലാവർക്കും ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കില്ല. പല തടസ്സങ്ങളോ പല കാര്യങ്ങളും നമ്മളെ മുന്നിൽ വന്നുകൊണ്ടേയിരിക്കും. അതിനെ മറികടന്ന് നമ്മൾ കൂടുതൽ പരിശ്രമിക്കുമ്പോഴാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്, ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, അത്രയും നമ്മൾ ആഗ്രഹമാണ് നമ്മളെ ഭഗവാനിലേക്ക് എത്തിക്കുന്നത്. ഭഗവാൻ പറയുന്നുണ്ട് 5-ാമത്തെ അധ്യായത്തില്, ഓർമ്മയുണ്ടോ ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്, നമ്മള് ഭൗതികമായ ആഗ്രഹങ്ങൾ നമുക്കുണ്ടെങ്കിൽ അത് എല്ലാം ഭഗവാൻ നടത്തി തരില്ല എന്ന് പറഞ്ഞു. എന്താ പറഞ്ഞത്, നമ്മുടെ യോഗ്യതയ്ക്ക് അനുസരിച്ച് നമുക്ക് നടത്തി തരും. നമ്മൾ ആഗ്രഹിച്ചാലും നമ്മുടെ ഓരോരുത്തരുടെ യോഗ്യത എന്താണോ, അല്ലെങ്കിൽ നമ്മുടെ തോത് ആത്മാർത്ഥതയ്ക്ക് അനുസരിച്ചാണ് നമുക്ക് ആഗ്രഹങ്ങൾ നടത്തി തരുന്നത്. പക്ഷെ ഭഗവാനെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അത് മറക്കാതെ ഭഗവാൻ ഓർത്ത് വെച്ച് നമുക്ക് വേണ്ട സാഹചര്യങ്ങൾ ഭഗവാൻ ഉണ്ടാക്കി തരും. അപ്പൊ നമ്മ പറഞ്ഞു, ഇപ്പൊ രാവിലത്തെ നമ്മള് എന്താ പറയാ, രാവിലത്തെ ഭാഗവതം ക്ലാസ്സിനെ പറ്റി പറഞ്ഞപ്പോ നമ്മൾ പറഞ്ഞില്ലേ, സമയം ബുദ്ധിമുട്ടൊക്കെ പറഞ്ഞപ്പോ നമ്മളത് ആഗ്രഹിക്കുമ്പോ അതിന് വേണ്ട സാഹചര്യം നമുക്ക് ഭഗവാൻ ഉണ്ടാക്കി തരും. എപ്പോഴും നമ്മൾ അത് ചിന്തിക്കണം. നമ്മള് എപ്പോഴും ആലോചിക്കേണ്ട ഒരു കാര്യമാണ്, നമുക്ക് എല്ലാം നമുക്ക് നടത്തി തരുന്നത് ഭഗവാനാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ആഗ്രഹം അനുസരിച്ചാണ്. നമുക്ക് എത്രത്തോളം ആഗ്രഹം ഉണ്ടോ ആ ആഗ്രഹത്തിനനുസരിച്ചാണ് നമ്മുടെ മുന്നോട്ടുള്ള വഴി പോകുന്നത്. നമ്മുടെ ആഗ്രഹം, നമ്മുടെ ഉള്ളിലിരിക്കുന്ന പരമാത്മാനെ അറിയാം, നമ്മൾ എന്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അതാണ് ഭഗവാൻ നമുക്ക് നടത്തി തരുന്നത്. അപ്പം ഇതിൽ വരുന്നുണ്ട്, ഈ അധ്യായത്തിൽ തന്നെ വരുന്നുണ്ട് അത്. അപ്പൊ നമ്മുടെ ആഗ്രഹമാണ് നമ്മളെ എത്തിക്കുന്നത്. അപ്പൊ ഭഗവാൻ പറയുന്നത് അവിടെ അത് തന്നെയാണ്, എന്നെ കുറിച്ച് അറിയാനാണ് നാം ആഗ്രഹിക്കുന്നതെങ്കിൽ അത് ഭഗവാൻ ഓർത്ത് വെച്ചിട്ട് നമുക്ക് അതിന് വേണ്ട സാഹചര്യങ്ങൾ ഭഗവാൻ ഉണ്ടാക്കി തരുന്ന പറയുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ആഗ്രഹം നമ്മുടെ ഉള്ളിൽ ഉണ്ടാക്കാം. ഫസ്റ്റ് നമുക്ക് ഉണ്ടാവേണ്ടത് ആഗ്രഹം ഉണ്ടാവാന്നുള്ളതാണ് വേണ്ടത്. ഇനി അടുത്ത ഭാഗം, ഭഗവാന്റെ ആധ്യാത്മിക ശക്തിയെ ഭൗതിക ശക്തിയെയും കുറിച്ചറിയാം. ഭഗവാനാണ് ഈ 2 ശക്തിയുടെ ഉറവിടം എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. ഭൂമിരോപനലോ വായുഖം മനോബുദ്ധിരേവച അഹങ്കാര ഇതീയമ്മേ ഭിന്ന പ്രകൃതിരഷ്ടത. എന്റെ ഭിന്നമായ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഇങ്ങനെ 8 എണ്ണം അടങ്ങിയതാണ്. അപ്പൊ ഭഗവാന്റെ ഭിന്നമായിട്ടുള്ള ഭൗതിക പ്രകൃതിയില്
എന്തൊക്കെയാ അടങ്ങിയിരിക്കുന്നത്? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യഹങ്കാരം. ഇത് 8ഉം അടങ്ങിയതാണ് ഭഗവാന്റെ ഭൗതിക പ്രകൃതി. ഭിന്നമായിട്ടുള്ള ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യഹങ്കാരം. ഇത് 8ഉം അടങ്ങിയതാണ് ഭൗതിക പ്രകൃതി. ഈ പ്രകൃതിയെ നിയന്ത്രിക്കുന്നത് ഭഗവാന്റെ തന്നെ പുരുഷ വിസ്താരണങ്ങളായിട്ടുള്ള 3 വിഷ്ണുമൂർത്തികളാണ് ഈ ഭൗതിക പ്രകൃതിയെ നിയന്ത്രിക്കുന്നത്. ആ ഭൗതിക പ്രകൃതിയുടെ എന്താ പറയാ, പ്രപഞ്ചത്തിന്റെ സൃഷ്ടിക്ക് കാരണമാകുന്ന വിഷ്ണു, അതാണ് ആദ്യത്തെ വിഷ്ണു. 3 വിഷ്ണുമൂർത്തി രൂപങ്ങൾ എന്ന് പറഞ്ഞ ആദ്യത്തെ വിഷ്ണു എന്ന് പറയുന്നത് മഹാവിഷ്ണു. ആ മഹാവിഷ്ണു എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ആ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിക്ക് കാരണമാകുന്ന വിഷ്ണു. അതാണ് കാരണോദകശായ വിഷ്ണു എന്ന് പറയും. അതാണ് ആ പ്രപഞ്ചത്തിന് സൃഷ്ടി നടത്തുന്നത്. അതിനുശേഷം ഓരോ പ്രപഞ്ചത്തിനും വൈവിധ്യം നൽകാൻ വേണ്ടിയിട്ട് ആ ഓരോ പ്രപഞ്ചത്തിലും ആര് വരും? രണ്ടാമത്തെ വിഷ്ണുമൂർത്തിയായിട്ടുള്ള ഗർഭോദകശായ വിഷ്ണുമൂർത്തി. രണ്ടാമത്തെ വിഷ്ണുമൂർത്തിയായിട്ട് ഗർഭോദകശായ വിഷ്ണു. പിന്നെ ഓരോ ഈ ജീവാത്മാവിലും പരമാത്മാവായിട്ട് 3ാമത്തെ വിഷ്ണുമൂർത്തി ഉണ്ടാവും. അതുപോലെ തന്നെ ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ ആത്മാവും ആര് തന്നെയാണ്? ഈ 3ാമത്തെ വിഷ്ണുമൂർത്തി. അതാണ് ആര്? ക്ഷീരോദകശായ വിഷ്ണു. ഈ 3 വിഷ്ണുമൂർത്തികളിലൂടെയാണ് ഭഗവാൻ എന്ത് ചെയ്യുന്നത്? ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടി നടത്തുന്നത്. അപ്പൊ 3 വിഷ്ണുമൂർത്തികൾ ഭഗവാന്റെ പുരുഷാവതാരങ്ങൾ എന്നാണ് ഇവർ പറയുന്നത്. ആ പുരുഷാവതാരങ്ങളിൽ വരുന്നതാണ് ആരൊക്കെയാണ്? കാരണോദകശായ വിഷ്ണു, ഗർഭോദകശായ വിഷ്ണു, ക്ഷീരോദകശായ വിഷ്ണു. ഈ 3 വിഷ്ണുമൂർത്തികളിലൂടെയാണ് ഭഗവാൻ എന്ത് ചെയ്യുന്നത്? ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നത്. ഈ വിഷ്ണുമൂർത്തികളെ കുറിച്ച്, ഈ മൂർത്തിത്രയങ്ങളെ കുറിച്ച് അറിയുന്നവന് ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തി ലഭിക്കാനായിട്ട് സാധിക്കും. മനസ്സിലായി പറഞ്ഞത്? ഹരേ കൃഷ്ണ. മാതാജി അതൊന്നും കൂടി പറഞ്ഞു തരും. ഒരു മിനിറ്റ്. മാതാജി ക്ഷീരോദകശായി അവരെ പറ്റിയിട്ട് ഒന്നും കൂടി പറയൂ. ഒരു സെക്കൻഡ് ഇപ്പൊ പറഞ്ഞുതരാം. അപ്പൊ നമ്മളിപ്പോ പറഞ്ഞ കാര്യമാണ് ഞാനിപ്പോ കാണിച്ചു തരുന്നത് നിങ്ങൾക്ക്. നമ്മൾ പറഞ്ഞു 3 വിഷ്ണുമൂർത്തികളെ കുറിച്ച് പറഞ്ഞില്ലേ? ഫസ്റ്റ് കാരണോദകശായ വിഷ്ണു, രണ്ടാമത്തത് മൂന്നാമത്തത് ക്ഷീരോദകശായ വിഷ്ണു. അപ്പൊ നമ്മൾ ആദ്യത്തെ വിഷ്ണു പറഞ്ഞു പ്രപഞ്ചത്തിന്റെ സൃഷ്ടിക്ക് കാരണമാകുന്നതാണ് കാരണോദകശായ വിഷ്ണു അല്ലെ? ഇവിടെ കാണുന്നുണ്ടാവും കാരണോദക സമുദ്രത്തിലാണ് ഈ വിഷ്ണു ശയിക്കുന്നത്. കണ്ടോ ഈ വിഷ്ണു ഇവിടെ ശയിക്കുന്നത് കണ്ടോ? ഞാൻ കൂടുതൽ ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ഇപ്പൊ കാണുന്നുണ്ടോ? ഈ വിഷ്ണുവിന്റെ രോമകൂപങ്ങളിൽ നിന്നാണ് അനേകം ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാകാണ്. കണ്ടില്ലേ ഈ ഗോൾഡൻ കളറിലും യെല്ലോ മുട്ട പോലെ വരുന്നത്? അത് ഓരോ ബ്രഹ്മാണ്ടങ്ങളാണത്. അപ്പൊ ഈ കാരണോദകശായ വിഷ്ണുവിൽ നിന്നാണ് ഇവർക്ക്. അപ്പൊ കാരണോദകശായ വിഷ്ണുവാണ് എന്ത് ചെയ്യുന്നത്? ഈ പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തിക്ക് കാരണമാകുന്നത്. ഓരോ പ്രപഞ്ചങ്ങളാണിത്. ഓരോരോ അണ്ടങ്ങളായിട്ട് എന്താ പറയാ മുട്ട പോലെ ഇങ്ങനെ വരുന്നത്. കണ്ടോ? ഈ കാരണോദകശായ വിഷ്ണുവിനെ നമ്മൾ നോക്കിയ ഈ വിഷ്ണുവിന്റെ പ്രത്യേകത എന്താണ്? എന്താ പ്രത്യേകത വിഷ്ണുവിന് കാണുന്നുണ്ട്? ക്ലിയർ ആവണില്ല നിങ്ങൾക്ക്? ഞാൻ എനിക്ക് ഇതിൽ കൂടുതലേക്ക് ചെയ്തുതരാൻ പറ്റില്ല. ക്ലിയർ ആണ് മാതാജി. കണ്ണ് കാണില്ല. കണ്ണ് കാണില്ലേ? നല്ല ക്ലിയർ ആയിട്ട് കാണാം. ഒന്ന് നോക്കിയേ ഈ വിഷ്ണുവിന് എന്താ പ്രത്യേകത? എവിടെ താമര ഉണ്ടോ? താമരല്ല. ലക്ഷ്മി ദേവി ഇല്ല. ലക്ഷ്മി ദേവി ഇല്ല. ഇല്ല. അപ്പൊ ഈ വിഷ്ണുവിന് ആരും ഇല്ല. ഈ വിഷ്ണു കാരണോദകശായ വിഷ്ണു പ്രപഞ്ചത്തിന്റെ സൃഷ്ടിക്ക് കാരണമാകുന്ന മഹാവിഷ്ണു. ഇതിന് എന്തില്ല? അനന്തനില്ല, ലക്ഷ്മി ദേവി ഇല്ല അല്ലെ? അപ്പൊ ഈ വിഷ്ണുവാണ് നമ്മുടെ ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ സൃഷ്ടിക്ക് കാരണമാണ്. അപ്പൊ ഓരോ ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാവാണ്. ഇതിലിങ്ങി ഒരു റൗണ്ട് തുറന്നു വെച്ചിരിക്കുന്നതാണ് ഇത് രണ്ടാമത്തത്. ഈ ഒരു അത് തുറന്നു വെച്ചിരിക്കുന്നതാണ് നമ്മൾ ഈ കാണുന്ന വട്ടം. ഇതാണ് രണ്ടാമത്തെ നമ്മൾ ഈ പറഞ്ഞ ഗർഭോദകശായ വിഷ്ണു. ഇവിടെ ഗർഭോദകശായ വിഷ്ണു ഓരോ പ്രപഞ്ചത്തിനും ആ പ്രപഞ്ചത്തിന് ജീവൻ നൽകുന്നത് എപ്പോഴാണ്? ഈ ഗർഭോദകശായ വിഷ്ണു അതിൽ പ്രവേശിക്കുമ്പോഴാണ് ഈ രണ്ടാമത്തെ ഈ നമ്മുടെ പ്രപഞ്ചത്തിന് ജീവൻ നൽകുന്നത്. അപ്പൊ ഗർഭോദകശായ വിഷ്ണു വന്നപ്പോ അവിടെ എന്തായി? അനന്തം വന്നു, ലക്ഷ്മി ദേവി വന്നു, താമര വന്നു അല്ലെ? അവിടെ ബ്രഹ്മാവ് വന്നു. കാണുന്നുണ്ടോ? ഗർഭോദകശായ രണ്ടാമത്തെ ഈ ഗർഭോദകശായ വിഷ്ണുവിന്റെ
നാഭിയിൽ നിന്ന് താമര പോകുന്നുണ്ട് അല്ലെ? ആ താമരത്തണ്ട് എങ്ങനെയാ പോകുന്നത്? വളഞ്ഞു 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 പോയിട്ട് മോളിൽ വന്നിട്ടാണ് ആരിയിരിക്കുന്നത്? ബ്രഹ്മാവിരിക്കുന്നത്. ബ്രഹ്മാവ്. അപ്പൊ ആ ബ്രഹ്മാവ് ഇരിക്കുന്നത് നമുക്കറിയാം. എത്ര ലോകങ്ങൾ? 14 ലോകങ്ങളാണ് എവിടെയുള്ളത്? ഈ ഭൗതിക പ്രപഞ്ചത്തിലുള്ളത് ആണല്ലോ. 14 ലോകങ്ങൾ. 14 ലോകങ്ങള്. അതിൽ എത്രാമത്തെ ലോകാണ് നമ്മുടെ ഭൂമി? ഏഴാമത്തെ ലോകാണ് ഭൂമി. ദേവന്മാരുടെ ലോകം സ്വർഗലോകം, 5ാമത്തെ ലോകം. ഫസ്റ്റത്തെ ലോകം സത്യലോകം, അതായത് ബ്രഹ്മാവിന്റെ ലോകാണ് ബ്രഹ്മലോകം അല്ലെങ്കിൽ സത്യലോകം. പിന്നെ തപോലോകം, ജനലോകം, മഹർലോകം, സ്വർലോകം, ഭൂലോകം, ഭുവർലോകം, അതായത് ഭൂമി, അത്തള, വിത്തള, സുത്തള, തലാത്തള, മഹാത്തള, രസാത്തള, പാത്താള, അങ്ങനെ 14 ലോകങ്ങളാണ് എവിടെയുള്ളത്? നമ്മുടെ ഈ ഭൗതിക പ്രപഞ്ചത്തില്, ഭൗതിക ലോകത്തില് നമ്മള് പറയുന്നത്. ഈ 14 ലോകങ്ങൾ എവിടെ ഇരിക്കുന്നത്? ഈ താമരത്തണ്ടിലാണ് 14 ലോകങ്ങൾ കാണുന്നത്. മനസ്സിലായോ? ഈ താമരത്തണ്ടിലാണ് ഈ 14, അതായത് ഭഗവാന്റെ നാഭിയിലാണ് എന്ത് നിൽക്കുന്നത്? ഈ 14 ലോകങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. മനസ്സിലാവണ്ടോ ഞാൻ പറയുന്നത്? മുകളിലാണ് ഇരിക്കുന്നത് ബ്രഹ്മാവിരിക്കുന്നത്. നമ്മളിപ്പോ എവിടെയാണുള്ളത്? നമ്മളപ്പോ പുറത്ത് ഭൂമിയിൽ 7ാമത്തെ ലോകത്തിലാണ് നിൽക്കുന്നത്. അപ്പൊ 2ാമത്തെ വിഷ്ണുമൂർത്തിയാണ് അത് ഈ പറഞ്ഞ ക്ഷീരോദകശായി വിഷ്ണു. ഗർഭോദകശായി. അപ്പൊ ഈ ഗർഭോദകശായി വിഷ്ണുവാണ് ഈ പ്രപഞ്ചത്തിന് ജീവൻ നൽകുന്നത്, നമ്മൾ കണ്ടു. ഇനി 3ാമത്തെ വിഷ്ണുമൂർത്തിയാണ് അത് ക്ഷീരോദകശായി. ഈ ക്ഷീരോദകശായി വിഷ്ണുവാണ് എല്ലാ ജീവാത്മാക്കൾ, ഇവിടെ ഒക്കെ എന്തുണ്ട്? ജീവാത്മാക്കൾ ഉണ്ട് അല്ലെ? എല്ലാ ജീവാത്മാക്കളുടെ ഉള്ളിലും പരമാത്മാവായിട്ടിരിക്കുന്നത് ആരാണ്? ക്ഷീരോദകശായി വിഷ്ണുവാണ്. ഈ പ്രപഞ്ചത്തിന്റെ ആത്മാവ് എന്ന് പറയുന്നത് ആരിലാണെന്ന് പറഞ്ഞു? ക്ഷീരോദകശായി വിഷ്ണുവിലാണെന്ന് പറഞ്ഞു നമ്മളപ്പോ. ക്ഷീരോദകശായി വിഷ്ണു. അപ്പൊ അങ്ങനെ 3 വിഷ്ണുമൂർത്തികള്. ഒരു കാര്യം കൂടി പറയാം നമ്മൾ ഈ അധ്യായത്തിൽ വരുന്നത്. ഇതിൽ നമ്മൾ പറയുന്നുണ്ട്, നമ്മള് ശരിക്കും ഭഗവാൻ ഇവിടെ പറയുന്നുണ്ട് 20ാമത്തെ ശ്ലോകത്തിൽ 22, 23 പറയുന്നത് ദേവന്മാരെ ആരാധിക്കുന്നവരെ കുറിച്ച് പറയുന്നുണ്ട്. നമ്മൾ 1ാമത്തെ ലെവലിൽ കുറച്ച് പറഞ്ഞിട്ടുണ്ടാവും ചിലപ്പോ. അപ്പൊ ലോകത്ത് പോകുന്നത് അപ്പൊ ദേവന്മാരുടെ ലോകം എന്ന് പറയുന്നത് എത്രാമത്തെ ലോകാണ്? ഇവിടെ 5ാമത്തെ ലോകാണ് ദേവന്മാരുടെ ലോകം. കണ്ടോ? നമ്മളെ ലോകം ഏതാണ്? 7ാമത്തെ ലോകം. ഇതിപ്പോ ശരിക്കും പറഞ്ഞ എന്താണ്? ഈ ഭൗതിക പ്രപഞ്ചം എന്ന് പറഞ്ഞ ഭഗവത്ഗീത നമ്മൾ 15ാമത്തെ അധ്യായത്തില് ഭഗവാൻ പറയുന്നില്ലേ കാരാഗൃഹാണെന്ന് പറയുന്നുണ്ട്, ഓർമ്മയുണ്ടോ? ദുഃഖപൂർണമാണ് അല്ലെ? ദുഃഖാലയമാണെന്നാ പറയണത്. നമ്മൾ അപ്പൊ ഈ ദുഃഖാലയത്തിലാണ് നമ്മൾ എല്ലാവരും ഇരിക്കുന്നത്. അപ്പൊ നമ്മൾ ഈ 7ാമത്തെ ഇതിലിരിക്കുന്ന നമ്മള് 5ാമത്തെ എന്താ പറയാ ഓരോ ലോകങ്ങളാണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഓരോ കാരാഗൃഹമാണെന്ന് വിചാരിക്കുക. അപ്പൊ 5ാമത്തെ ജയിലിലിരിക്കുന്ന ദേവന്മാരോട് പറയാണ് നമ്മൾ ഇവിടുന്ന് രക്ഷിക്കാനായിട്ട്. അവർക്ക് പറ്റുമോ? നമ്മൾ 7ാമത്തെ ജയിലിലിരിക്കുന്നു, അവർ 5ാമത്തെ റൂമിലിരിക്കുന്നു. ഇവരോട് നമ്മൾ പറയാണ് നമ്മൾ ഇവിടുന്ന് രക്ഷിക്കാൻ. അവർക്ക് സാധിക്കുമോ രക്ഷിക്കാൻ? അപ്പൊ നമ്മള് ശരിക്കും ആരോടാ പറയേണ്ടത്? ഇതിന് പുറത്തുള്ള വ്യക്തിയോട് പറഞ്ഞാലേ നമ്മളെ രക്ഷിക്കാൻ പറ്റുള്ളൂ അല്ലെ? ഇതിന് പുറത്തുള്ള വ്യക്തി ആരാണ്? ഭഗവാൻ മാത്രമാണ് അതിന് പുറത്ത് അല്ലെ? അപ്പൊ നമ്മൾ പക്ഷെ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നമ്മൾ ഈ പറഞ്ഞ ദേവന്മാരോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ ഇവിടുന്ന് രക്ഷിക്കണം, ഞങ്ങൾ ഇവിടുന്ന് രക്ഷിക്കണം. അത് ചെയ്യാൻ അവർക്ക് സാധിക്കുമോ? ഇല്ല. അവരെന്ത് ചെയ്യും? നമ്മൾ അവിടെ കൊണ്ടിരുത്തി തരും. അവർക്ക് ചെയ്യാൻ പറ്റുന്നത് 7ാമത്തെ ലോകത്തിലിരിക്കുന്ന നമ്മളെ 5ാമത്തെ ലോകത്തിലേക്ക് അത്ര അവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതിനപ്പുറം അവർക്ക് പറ്റില്ല. അവിടുന്ന് പിന്നെ കുറെ കഴിയുമ്പോ നമ്മൾ തിരിച്ച് ഇങ്ങോട്ട് തന്നെ വരട്ടി വരും. നമ്മൾ അതുകൊണ്ടാണ് പറയുന്നത് ദേവന്മാരെ ആരാധിക്കുന്നവര് മൂഢന്മാരാണ്. കാരണം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? നമ്മൾ പറയേണ്ടത് ആരോടാണ്? ഇതിന് പുറത്തുള്ള പറയേണ്ടത്. അപ്പോഴാണ് നമുക്ക് അതിന്ന് രക്ഷപ്പെടാനായിട്ട് സാധിക്കുക. ഇപ്പൊ മനസ്സിലായോ 3 പേരെ കുറിച്ചിട്ട്? മാതാജി, അതില് ഈ പടത്തില് ക്ഷീരോദകശായി വിഷ്ണുവിനെ കാണിച്ചില്ലല്ലോ, കാണിച്ചോ? ഉണ്ട്. ഇതാണ് ക്ഷീരോദകശായി വിഷ്ണു. ഇവിടെ കാണുന്നുണ്ട് ചെറുതായിട്ട്, കണ്ടോ? ചെറുതായിട്ടുള്ളതാ? ഞാനിത് സൂം ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ഇവിടെ കണ്ടൊരു ചെറുതായിട്ട് കാണുന്നത് ക്ഷീരോദകശായി വിഷ്ണു കേട്ടോ. പിന്നെ മാതാജി മായ എന്നൊക്കെ പറഞ്ഞു മുകളിൽ, അത് മായ നമ്മുടെ പ്രപഞ്ചത്തിന് ചുറ്റും അതല്ലേ മായ?
മായാദേവി, ദുർഗാദേവിയാണ് മായാദേവി. ഭൗതിക പ്രപഞ്ചത്തിന്റെ ആ ദുർഗാദേവി. അതായത് നമ്മളെ ഈ ഭൗതിക പ്രപഞ്ചത്തിനെ നിയന്ത്രിക്കുന്നത് ആരാണ്? ഭഗവാന്റെ നിർദ്ദേശപ്രകാരം മായാശക്തി. മായാദേവിയാണ്. ആ ദുർഗാദേവിയാണ് ഭൗതിക ആ പ്രപഞ്ചത്തിന്റെ കൺട്രോളർ. അതാണ് കാണുന്ന ദുർഗാദേവി. പിന്നെ ഈ രമാദേവി എന്ന് പറയുന്നത് പാർവതി ദേവിയാണ്. പിന്നെ ശംഭു എന്ന് പറയുന്നത് മഹാദേവൻ ശിവന്റെയാണ് പറയുന്നത്. ശിവന്റെ മഹാകാലധാമം അതായത് പറയുന്നത് നമുക്ക് പിന്നെ പറഞ്ഞുതരാം. അതൊക്കെ പറഞ്ഞുതരാം കേട്ടോ. ഇതിൽ പറയാനുണ്ട് ശരിക്കും, ഇവിടെ കുറെ ഉണ്ട് പറയാനായിട്ട്. ഹരേ കൃഷ്ണ. ഇത്രയും കാര്യങ്ങൾ ഇപ്പൊ മനസ്സിലായോ? മനസ്സിലായി. വിഷ്ണുമൂർത്തിയെ കുറിച്ചുള്ള കൺസെപ്റ്റ് ക്ലിയർ ആയല്ലോ എല്ലാവർക്കും? അപ്പൊ നമ്മൾ എവിടെ ഇരിക്കുന്നത് മനസ്സിലായി അല്ലെ? ഇനി നമുക്ക് അപ്പൊ അടുത്ത ഭാഗത്തിലേക്ക് പോകാം. നമ്മളെ ക്ലാസ് ഇങ്ങനെ പോകുമ്പോ സമയം പോകും. വേഗം തീർത്ത് പോണം നിർബന്ധമുള്ള ആരെങ്കിലും ഉണ്ട് ഇവിടെ? മനസ്സിലാക്കി പോയാ മതി. പോയാ മതി. സാറില്ലേ അല്ലെ? ഇങ്ങനെ എന്തെങ്കിലും എക്സ്ട്രാ പറയുമ്പോഴാണ് നമ്മളെ സമയം പോകാം, അല്ലെങ്കിൽ കുഴപ്പമുണ്ടാവില്ല. ഇതൊക്കെ പിന്നെ എത്തുന്നുണ്ടേ പഠിക്കാൻ പോയതിനു ശേഷം ഉണ്ടല്ലോ ഒരു അനുസരണയില്ല. അവള് വിചാരിക്കുന്നതാണ്. ഹരേ കൃഷ്ണ. അപ്പൊ അടുത്ത ശ്ലോകം ഇനി പറയുന്നത് അപരേയമിതസ്തന്യാം പ്രകൃതിം വിദ്ധി മേ പരാം ജീവഭൂത മഹാബാഹോ യേതം ധര്യതേ ജഗത്. ഇവയ്ക്ക് പുറമെ ഹേ മഹാബാഹുവായ അർജുന, എനിക്ക് മറ്റൊരു ഉത്കൃഷ്ട ശക്തി കൂടിയുണ്ട്. അതെന്താണ്? ഈ താഴ്ന്ന തരം ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണത്. അപ്പൊ ഭഗവാൻ പറയാണ്, ഭഗവാന് ഇത് കൂടാതെ വേറൊരു ശക്തി കൂടിയുണ്ട്. എന്താണത്? മറ്റൊരു ഉത്കൃഷ്ട ശക്തിയായിട്ടാ പറയണതിന്, ശ്രേഷ്ഠമായ ഒരു ശക്തി. അതെന്താണ്? ഈ താഴ്ന്ന തരം ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങൾ. ഈ ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്നത് ആരാണ്? നമ്മൾ ജീവാത്മാക്കൾ. ആ ജീവാത്മാക്കളാണ് ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോ സ്ഥൂലവും സൂക്ഷ്മവുമായ താഴ്ന്ന തരം ഭഗവത് ശക്തിയെ, അതായത് ജഡപദാർത്ഥങ്ങളെ, ഉത്കൃഷ്ട ശക്തി ജീവാത്മാക്കൾ ചൂഷണം ചെയ്യുന്നു. അതുകൊണ്ട് യഥാർത്ഥ ആധ്യാത്മിക മനോബുദ്ധികൾ മറന്നുപോകും. ജീവസത്തകളിലുള്ള ഭൗതിക പദാർത്ഥങ്ങളുടെ സ്വാധീനം ആണ് ഈ മറവിയുടെ കാരണം. അപ്പൊ നമ്മള് ശരിക്കും ഭഗവാന്റെ അംശമാണ്. നമ്മള് ഈ ഭൗതിക പ്രപഞ്ചത്തിലേക്ക് വരുമ്പോ നമ്മൾക്ക് ഈ ഭൗതിക പ്രപഞ്ചത്തിലേക്ക് കടക്കുമ്പോ എന്താ സംഭവിക്കുന്നത്? ഈ പ്രകൃതിയുടെ സ്വാഭാവികമായിട്ടുള്ള 3 ഗുണങ്ങള്, സത്വ രജോ തമോ ഗുണങ്ങള്, അത് നമ്മളെ സ്വാധീനിക്കും. നമ്മൾ ജീവാത്മാക്കള് ശരിക്കും സ്വതന്ത്രരായിട്ടുള്ളതും ഭഗവാനെ പോലെ തന്നെ നമുക്ക് എന്തുണ്ട്? കുറെ ശക്തികൾ നമുക്കുണ്ട്. ജീവാത്മാക്കൾക്ക് ഉത്കൃഷ്ട ശക്തി എന്നാണ് പറയുന്നത്. നമ്മൾ പറയുന്നുണ്ട് ഇങ്ങനെയാണ്, ഗുണത്തില് ഭഗവാനോട് തുല്യരാണ്, അളവില് വ്യത്യാസമാണ്. അപ്പൊ കുറെ ഭഗവാന്റെ അത്ര നമുക്ക് കുറെ ശക്തികൾ നമുക്കുണ്ട്. സച്ചിദാനന്ദനാണ് ആര്? ജീവാത്മാവും. പക്ഷെ എന്താ സംഭവിക്കുന്നത്? ഈ ഭൗതിക പ്രപഞ്ചത്തിലേക്ക് കടക്കുമ്പോ ആ പ്രകൃതിയുടേതായിട്ടുള്ള, നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ അവിടുത്തെ നിയമങ്ങൾ നമുക്ക് ബാധകമാകും അല്ലെ? അപ്പൊ അതേപോലെ തന്നെ ആ ഭൗതിക പ്രകൃതിയിലേക്ക് കടക്കുമ്പോ ആ പ്രകൃതിയുടെ നിയമങ്ങൾ ആർക്ക് ബാധകമായിട്ട് മാറാണ്? ഈ ജീവാത്മാക്കൾക്ക്. ആ പ്രകൃതിയുടെ നിയമങ്ങൾ സ്വാധീനിക്കുമ്പോ എന്താ സംഭവിക്കുന്നത്? അത് അതിന്റെ ആ മൂലസ്വരൂപത്തെ കുറിച്ച് മറന്നുപോകും. നമുക്ക് ആ മറവി സംഭവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആ ജീവാത്മാക്കള് അത് തന്റെ മനോബുദ്ധികള്, ആധ്യാത്മികമായിട്ടുള്ള അതിന്റെ മൂലസ്വരൂപം, അതിനെ കുറിച്ച് മറന്നുപോകും. ആ മറന്നു പോകുന്നത് കൊണ്ട് അതിനെന്ത് സാധിക്കില്ല? ഇതൊന്നും അറിയാനായിട്ട് സാധിക്കില്ല. ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് ഒന്നും അറിയാനായിട്ട് സാധിക്കില്ല. അതിന്റെ കാരണം എന്താണ്? ഈ ഭൗതിക പദാർത്ഥങ്ങളുടെ സ്വാധീനമാണ് ആ മറവിക്ക് കാരണമായിട്ട് വരുന്നത്. അപ്പൊ ഏതീനി ഭൂതാനി സർവാണി ത്യൂപധാരയ അഹം കൃഷ്ണസ്യ ജഗത പ്രഭവ പ്രളയസ്തഥ. സൃഷ്ടിയിലെ എല്ലാറ്റിന്റെയും ഉറവിടം ഈ 2 ശക്തികളാണ്. അപ്പോ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഈ സൃഷ്ടിയുടെ എല്ലാറ്റിന്റെയും ഉറവിടം ഈ പറഞ്ഞ 2 ശക്തികളാണ്. ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തിയും അധമശക്തിയും. ആധ്യാത്മികവും ഭൗതികമായ ഇവിടെയുള്ള എല്ലാറ്റിന്റെയും ഉത്ഭവവും വിനാശവും ഞാൻ തന്നെ എന്ന് നിശ്ചയമായും അറിയുക. അപ്പോ നമുക്ക് എന്ത് മനസ്സിലാക്കാം? ആധ്യാത്മികമായാലും ഭൗതികമായാലും എല്ലാത്തിന്റെയും ഉറവിടം നിശ്ചയമായിട്ടും ഞാൻ തന്നെയാണെന്ന് നീ മനസ്സിലാക്കണം എന്നാണ് ഇവിടെ. എല്ലാറ്റിന്റെയും ഉറവിടം ആര് തന്നെയാണ്? ഉറവിടവും ഭഗവാനാണ്, ഉത്ഭവവും ഭഗവാനാണ്, വിനാശവും ഭഗവാനാണ്. എല്ലാം ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്നു, ഭഗവാനിൽ തന്നെ നിലനിൽക്കുന്നു. അതിനുശേഷം വിനാശവും ആരിലൂടെയാണ്? ഭഗവാനിലൂടെ തന്നെയാണെന്ന് നിശ്ചയമായിട്ട് നീ അറിയണം എന്നാണ് ഭഗവാൻ ഇവിടെ അർജുനനോട് പറഞ്ഞു കൊടുക്കുന്നത്. ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കുള്ള ശരീരത്തിന്റെ പരിണാമം സാധ്യമാകുന്നത് ഉത്കൃഷ്ട ശക്തിയായ ആത്മാവിന്റെ സാന്നിധ്യമുള്ളത് കൊണ്ടാണ്. അപ്പൊ നമുക്കറിയാം നമ്മുടെ ഈ ശരീരത്തില്
ആത്മാവിന്റെ സാന്നിധ്യം ഉള്ളത് കൊണ്ടാണ് നമ്മളെ ശരീരത്തിന് എന്ത് വരുന്നത്, മാറ്റം സംഭവിക്കുന്നത്. ഇപ്പൊ നമ്മൾ മരണപ്പെട്ടു പോയി, നമ്മളെ ശരീരത്തിൽ നിന്ന് ആത്മാവ് പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ശരീരം പിന്നെ വളരുന്നുണ്ടോ? ഇല്ല, അത് അവിടെ വെച്ച് നിന്നു. 2 ദിവസം അവിടെ വെച്ച് കഴിഞ്ഞാൽ അത് അഴുകിപ്പോകും. അപ്പൊ ആ മാറ്റം നമുക്ക് സാധ്യമാകുന്നത് എങ്ങനെയാണ്? ആത്മാവുള്ളത് കൊണ്ട്. അപ്പൊ പരമാത്മാവായ വിഷ്ണുവിന്റെ സാന്നിധ്യം ഉള്ളത് കൊണ്ടാണ് ഈ മഹാപ്രപഞ്ചം ചേതനയുടെയും സാന്നിധ്യത്തിൽ ഉളവായതാണ് ഈ മഹാപ്രപഞ്ചം. ചേതനയുടെയും പദാർത്ഥത്തിന്റെയും സംയോഗത്താലാണ് ഈ ഭീമാകാരമായ വിശ്വരൂപം പ്രകടമാകുന്നത്. ഇവ രണ്ടും യഥാർത്ഥത്തിൽ ഭഗവാന്റെ ശക്തികളാണ്. തന്മൂലം ഭഗവാനാണ് എല്ലാറ്റിന്റെയും മൂലകാരണം. അപ്പോ പരമാത്മാവായിട്ടുള്ള ഭഗവാന്റെ സാന്നിധ്യത്തിൽ നിന്നുളവായിട്ടുള്ളതാണ് എന്ത്, ഈ മഹാപ്രപഞ്ചം എന്ന് പറയുന്നത്. ചേതനയുടെയും പദാർത്ഥത്തിന്റെ, ചേതന എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ അവബോധം, ആത്മാവ്, ആ അവബോധത്തിന്റെയും അതുപോലെ തന്നെ പദാർത്ഥത്തിന്റെയും, ഇതിന്റെ രണ്ടിന്റെയും സംയോഗം കൊണ്ടാണ് എന്ത് വരുന്നത്, ഈ പ്രപഞ്ചം, ഈ ഭീമാകാരമായിട്ടുള്ള വിശ്വരൂപം, ഈ പ്രപഞ്ചം പ്രകടമാകുന്നത്. അപ്പൊ ഇത് രണ്ടും ഭഗവാന്റെ ശക്തികൾ തന്നെയാണ്. ഭഗവാനാണ് എല്ലാറ്റിന്റെയും മൂലകാരണം. നമ്മൾ പറയുന്നുണ്ടല്ലേ, ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർ ഗോവിന്ദ സർവകാരണ കാരണം. അപ്പൊ എല്ലാത്തിനും കാരണം ആര് തന്നെയാണ്? ആ പരമോത്തമ പുരുഷനായ ഭഗവാൻ തന്നെയാണ്. മത്താ പരതരം നാന്യത് കിഞ്ചദസ്തി ധനഞ്ജയ മയി സർവമിദം പ്രോതം സൂത്രേ മണിഗണ ഇവ. ഈ ഭഗവാൻ അർജുനന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാണ് എങ്ങനെയാണ് എല്ലാം എന്നിൽ അണക്ക് കോർക്കപ്പെട്ടിരിക്കുന്നത്. ഭഗവാൻ പറയാണ്, എന്നേക്കാൾ ശ്രേഷ്ഠമായൊരു സത്യമില്ല, മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവ്വതും എന്നിൽ ഇണക്ക് കോർക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഭഗവാൻ പറയാണ് അർജുനനോട്, എന്നേക്കാൾ ശ്രേഷ്ഠമായ വേറൊരു സത്യമില്ല. അർജുനനോട് പറയാണ്. എപ്രകാരം നമുക്ക് മനസ്സിലാക്കാൻ എളുപ്പത്തിൽ ഭഗവാൻ എന്താ പറയണത്, മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ. നമ്മൾ ആ നൂല് കാണുന്നില്ല അല്ലെ, മുത്തുകൾ ഇങ്ങനെ അടക്കി വെച്ചിരിക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യാം. നമ്മൾ ഒരു മുത്തുമാല നോക്കിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ ആ മുത്തുകൾ അടക്കി വെച്ചിരിക്കുന്ന പോലെ തോന്നും. പക്ഷെ അതിന്റെ ഉള്ളിൽ എന്തുണ്ട്, ഒരു നൂലുണ്ട്. ആ നൂല് നമ്മൾ കാണുന്നില്ല. അതുപോലെ തന്നെയാണ് ഇവിടെ ഭഗവാനും. ഭഗവാനെ നമ്മൾ കാണുന്നില്ല, പക്ഷെ എന്താണ്, എല്ലാം ഭഗവാനിലാണ് ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നതെന്ന് ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്. ഇനി ഭഗവാന്റെ കുറച്ച് വൈഭവങ്ങളെ കുറിച്ച് ഭഗവാൻ പറഞ്ഞുതരാണ്. എന്താ പറയുന്നത്, രസോഹമപ്സു കൗന്ദേയ പ്രഭാസ്മി ശശി സൂര്യഭോ പ്രണവ സർവവേദേഷു ശബ്ദകേ പൗരുഷം ഹേ കുന്തിപുത്ര, ജലത്തിലെ രസവും സൂര്യചന്ദ്രന്മാരിലെ പ്രകാശവും വേദമന്ത്രങ്ങളിലെ പ്രണവവും ആകാശത്തിലെ ശബ്ദവും പുരുഷന്റെ പൗരുഷവും ഞാനാകുന്നു. അപ്പൊ ഭഗവാൻ പറയാണ്, ജലത്തിലെ രസം, ആ ജലം കുടിക്കുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ഒരു ടേസ്റ്റ് നമുക്കറിയാൻ സാധിക്കും. വെള്ളം കുടിക്കുമ്പോൾ നമുക്കൊരു ടേസ്റ്റ് ഫീൽ ചെയ്യും. അത് ഭഗവാനാണ്. സൂര്യചന്ദ്രന്മാരുടെ പ്രകാശം ഭഗവാനാണ്. വേദമന്ത്രങ്ങളിലെ പ്രണവം ഭഗവാനാണ്. ആകാശത്തിന്റെ ശബ്ദം, പുരുഷന്റെ പൗരുഷം, ഇതൊക്കെ ആരാണ്? ഭഗവാനാണെന്ന് ഭഗവാൻ പറഞ്ഞുതരാണ്. ഇതൊക്കെ എന്തിനാ ഭഗവാൻ പറഞ്ഞു തരുന്നത്? നമുക്ക് ഇതൊക്കെ കാണുമ്പോൾ ഭഗവാനെ സ്മരിക്കാൻ സാധിക്കും. ഇപ്പൊ വെള്ളം കുടിക്കുമ്പോൾ ആ വെള്ളത്തിന്റെ ടേസ്റ്റ് ഭഗവാനാന്ന് പറയുമ്പോൾ നമുക്ക് വെള്ളം കുടിക്കുമ്പോൾ നമ്മളെ മനസ്സിൽ ഭഗവാൻ ഓർക്കാൻ പറ്റും. സൂര്യചന്ദ്രന്റെ പ്രകാശം, സൂര്യനെയും ചന്ദ്രനെയും കാണുമ്പോൾ പ്രകാശം കാണുമ്പോൾ നമുക്ക് ആര് ഓർമ്മ വരും? ഭഗവാൻ ഓർമ്മ വരും. വേദമന്ത്രത്തിലെ പ്രണവം, ആകാശത്തിന്റെ ശബ്ദം, പുരുഷന്റെ പൗരുഷം, ഇതൊക്കെ ആരാണ്? ഭഗവാനാണെന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ ഏത് വിഷയത്തിലും വ്യക്തിഗതമായിട്ടുള്ളതും അവ്യക്തിഗതവുമായിട്ടുള്ള സങ്കല്പങ്ങൾക്ക് ഒരേ സമയം തന്നെ സാധ്യതയുണ്ടെന്നും വൈരുദ്ധ്യമില്ലെന്നും ഈശ്വരജ്ഞാനം നേടിയവർക്കറിയാം. അതിനാലാണ് ചൈതന്യ മഹാപ്രഭുവിന്റെ ദിവ്യമായിട്ടുള്ള അചിന്ത്യ ഭേദാഭേദ തത്വം, ഏകകാലീനമായ ആ ഭേദാഭേദ സിദ്ധാന്തം സ്ഥാപിച്ചത്. ഇവിടെ അചിന്ത്യ ഭേദാഭേദ തത്വം എന്ന ഒരു തത്വമാണ്. അതായത് ഒരേ സമയം ഭേദവുമാണ് അഭേദവുമാണ്. അതായത് ഒരേപോലെയുമാണ് എന്നാൽ വ്യത്യാസവുമാണെന്നാണ് അവിടെ പറയുന്നത്. വ്യത്യാസമുണ്ട് എന്നാൽ അത് ഒരുപോലെയാണ്. അതാണ് ഭേദാഭേദം എന്ന് പറയുന്നത്. അതായത് ഒന്നും കൂടി നമുക്ക് പറഞ്ഞാൽ, നമ്മൾ പറഞ്ഞു ഭഗവാനും ജീവാത്മാക്കളും ഗുണത്തില് ഒരുപോലെയാണ്. അപ്പൊ രണ്ടും എങ്ങനെയാണ്? ഒരേപോലെയാണ്. നമ്മളിപ്പോ ഒരു കടലിലെ വെള്ളവും ആ കടലിലെ വെള്ളം കുറച്ച് നമ്മൾ ഒരു പാത്രത്തിൽ എടുത്തു കഴിഞ്ഞാൽ ഈ രണ്ട് വെള്ളത്തിനും പൊതുവായിട്ടുള്ള ഒരു ഗുണം അതിലുണ്ടാവും. ഉപ്പുരസം രണ്ടിനുണ്ടാവും അല്ലെ. ആ രണ്ടിന്റെയും സ്വഭാവം ഒരേപോലെയാണ്. രണ്ടിനും ഉപ്പുണ്ട് ആ വെള്ളത്തിന്റെ. അപ്പൊ രണ്ടും എന്താണ്? ഒന്നാണ്. ഭഗവാനും ജീവാത്മാക്കളും പോലെ രണ്ടും ഒന്നാണെന്ന് പറയാം. നേരെ മറിച്ച് അതിന്റെ അളവ് നോക്കിക്കഴിഞ്ഞാലോ, കടലിലെ വെള്ളവും ആ പാത്രത്തിലിരിക്കുന്ന വെള്ളവും തമ്മില് അളവ് നോക്കുമ്പോൾ രണ്ടും വ്യത്യാസമാണ്. അതാണ് ഇവിടെ എന്ത് പറയുന്നത്? അചിന്ത്യ ഭേദാഭേദ തത്വം എന്ന് പറയുന്നത്. അത് നമുക്ക് പിന്നീട് നമ്മളത് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പഠിക്കും. അപ്പൊ നമുക്ക് അത്രയും മനസ്സിലാക്കാം. രണ്ടും എന്താണ്? ഭേദവുമാണ് അഭേദവുമാണ്. ജീവാത്മാക്കളും ഭഗവാനും തമ്മില്
ഒരേപോലെയുമാണെന്ന് പറയാം, എന്നാ വ്യത്യസ്തരാണെന്നും പറയാം. അതാണ് ഭേദം അഭേദം എന്ന് പറയുന്നത്. പുണ്യോ ഗന്ധ പൃഥിവീം ച തേജശ്ചാസ്മി വിഭാവസൗ ജീവനം സർവഭൂതേഷു തപശ്ചാസ്മി തപസ്സിഷു. ഭൂമിയിൽ പുണ്യഗന്ധമായും തീയിലെ ചൂടായും ജീവജാലങ്ങളിലെല്ലാം ജീവനായും തപസ്സികളിൽ തപസ്സായും കുടികൊള്ളുന്നതും ഞാൻ തന്നെയാണ്. അപ്പോ ഭൂമിയിലെ പുണ്യഗന്ധം, ഭൂമിയുടെ ഗന്ധം, തീയിലെ ചൂട്, ജീവജാലങ്ങളിലെ ജീവൻ, തപസ്സികളുടെ തപസ്, ഇതൊക്കെ ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ ഒരു മനുഷ്യൻ ആയുസ് ഉണ്ടാകുന്നതും കൃഷ്ണൻ കാരണമാണ്. ഭഗവത് അനുഗ്രഹത്താൽ മനുഷ്യന് സ്വന്തം ജീവിതകാലത്തെ കൂടുതൽ ദീർഘിപ്പിക്കാനും കുറയ്ക്കാനും കഴിയും. കൃഷ്ണാവബോധം ഏതൊരു മണ്ഡലത്തിലും പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. അപ്പോ ഭഗവാന് സാധിക്കാത്തതായിട്ട് ഒന്നുമില്ല. നമുക്ക് നമ്മുടെ ആയുസ് കൂട്ടാനോ കുറയ്ക്കാനോ സാധിക്കില്ല. പക്ഷെ ഭഗവാൻ എന്ത് സാധിക്കും? ജീവിതത്തിന്റെ നമ്മുടെ കാലയളവ് നീട്ടിത്തരാനും കുറയ്ക്കാനും ഭഗവാന് കഴിയും. എല്ലാത്തിന്റെയും കാരണം ആരാണ്? ഭഗവാനാണ്. ഭഗവാൻ അറിയാതെ ഒരു പുൽക്കൊടിക്ക് പോലും എന്ത് ചെയ്യാൻ സാധിക്കില്ല? ചലിക്കാനായിട്ട് സാധിക്കില്ല. അപ്പോ കൃഷ്ണാവബോധം നമ്മളിൽ ഉണ്ടെങ്കിൽ നമുക്ക് എന്താണ്? നമ്മൾ എപ്പോഴും നമ്മളിൽ അത് പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും. ഭഗവാൻ നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ പോലും അറിയാതെ നമുക്ക് നടത്തി തന്നുകൊണ്ടേയിരിക്കും. ഇതും കൂടി എടുത്തിട്ട് നമുക്ക് നിർത്താം. ബീജമാം സർവഭൂതാനാം വിദ്ധി പാർത്ഥ സനാതനം ബുദ്ധിർ ബുദ്ധിമതാമസ്മി തേജസ്വിനാമഹം. ഹേ കുന്തിപുത്ര, സർവ്വ ജീവജാലങ്ങളുടെയും ആദി ബീജം ഞാനാണെന്ന് നീ അറിയണം. ബുദ്ധിമാന്മാരുടെ ബുദ്ധിയും ശക്തിയും തേജസ്വികളുടെ തേജസ്സും ഞാൻ തന്നെ. അപ്പോ സർവ്വ ജീവജാലങ്ങളുടെയും ആദി ബീജം ഞാൻ തന്നെയാണ്. മാത്രമല്ല ബുദ്ധിമാന്മാർക്ക് ബുദ്ധി, ശക്തി, പിന്നെ തേജസ്വികളുടെ തേജസ്, ഇതൊക്കെ ആര് തന്നെയാണ്? ഒക്കെ ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ എല്ലാ ജീവജാലങ്ങൾക്കും ആദി ബീജം പ്രദാനം ചെയ്തത് ആരാണ്? ഭഗവാനാണ്. അപ്പൊ ഭഗവാൻ നമ്മുടെ പിതാവാണെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. മാത്രമല്ല ഈ ബുദ്ധിമാന്മാരിൽ കാണുന്ന ബുദ്ധിശക്തി ആരിൽ നിന്നാണ് വന്നിരിക്കുന്നത്? ഭഗവാനാണ് ആ ബുദ്ധിശക്തി നൽകുന്നത്. തേജസ്വികളുടെ തേജസ് ആരാണ്? എല്ലാം ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ പറയുന്നു. അർജുനനോട് ഹരേ കൃഷ്ണ ഭഗവാൻ പറയുന്നുണ്ട്, അതായത് അർജുനൻ പറയുന്നുണ്ട്, ഭഗവാൻ കുരുക്ഷേത്ര യുദ്ധം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോ അർജുനന് ഭഗവാൻ ശക്തികൾ കൊടുക്കും. ആ ശക്തികൾ മുഴുവൻ എന്ത് ചെയ്യും? ഭഗവാൻ പോകുമ്പോ ഭഗവാൻ തിരിച്ചെടുക്കും. അപ്പൊ പെട്ടെന്ന് തന്നെ എന്താ സംഭവിക്കുക? നമ്മൾ ഈ കാറ്റ് പോയ ബലൂൺ പോയ അവസ്ഥയായിരിക്കും ആരുടെ? അർജുനൻ ഭഗവത്തിൽ പറയുന്നുണ്ട്, ഒന്നും ഇല്ലാത്തൊരവസ്ഥയെ പെട്ടെന്ന് ശൂന്യനായ പോലെയായി ആര്? അർജുനൻ. അതേപോലെ നമുക്ക് ആ ശക്തി തരുന്നത് ആരാണ്? ഭഗവാനാണ്. ഇപ്പൊ നാരദ മഹർഷിക്ക് ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കാനുള്ള ശക്തി കൊടുക്കുന്നത്, ബ്രഹ്മദേവന് സൃഷ്ടിക്കുള്ള ശക്തി കൊടുത്തു, ഒക്കെ ആരാണ്? ഭഗവാനാണ് ഈ ശക്തികൾ കൊടുക്കുന്നത്. ആ ശക്തികള് ഭഗവാന് അവരുടെ ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ശക്തി എന്ത് ചെയ്യാം? ഭഗവാൻ തിരിച്ചെടുക്കുക ചെയ്യാം. അപ്പൊ നമ്മുടെ ബുദ്ധി, ശക്തി എല്ലാം ആര് തന്നെയാണ് നൽകുന്നത്? എല്ലാം ഭഗവാൻ തന്നെയാണെന്ന് പറയുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. പഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവ ഭക്തവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്.